തൃശൂർ ചാലക്കുടിക്കാരുടെ 10 കൊല്ലത്തെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ചാലക്കുടി അടിപ്പാതയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ടാറിംഗ് തുടങ്ങി. 10 ദിവസത്തിനകം പണി പൂർത്തിയാകും. അഞ്ജുരാജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. ചാലക്കുടിക്കാരുടെ സ്വപ്നത്തിന് ഇനി 10 ദിവസത്തെ ദൂരം മാത്രമേ ഉള്ളൂ. ഇന്ന് ആരംഭിച്ചു ചാലക്കുടിയിലെ അടിപ്പാതയുടെ ടാറിംഗ് പ്രവർത്തികൾ. അത് 10 ദിവസം കൊണ്ട് പൂർത്തിയായി. അതിനുശേഷം വേഗത്തിൽ തന്നെ പാത തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 10 വർഷം നീണ്ടുനിന്ന ഒരു സ്വപ്നമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ചാലക്കുടിയിലെ മാത്രമല്ല, ഈ കേരളത്തിൽ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന മുഴുവൻ ആളുകളും ആഗ്രഹിച്ചിരുന്ന അവരുടെ ഒരു വലിയ സ്വപ്നമാണ് ഈ ഏതാനും ദിവസങ്ങൾക്കകം പൂർത്തിയാവാൻ പോകുന്നത്. നമുക്ക് ഇതിന് ചാലക്കുടിയിലെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന നിരവധി പേരുടെ ത്യാഗപൂർണമായ പ്രവർത്തനം ഇതിൻ്റെ പുറകിലുണ്ട്. ഇതിനൊരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു ടേൺ ഉണ്ടാകുന്നത് സത്യത്തിൽ ഇതിൻ്റെ കരാർ കമ്പനികളെ മാറ്റി EKK കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന കമ്പനിയെ ഏൽപ്പിച്ച അന്ന് മുതലാണ് ഇത് ശരിയായി നിർമ്മാണം നടന്നിട്ടുള്ളത്. ഇപ്പോൾ അതോടൊപ്പം തന്നെയാണ് ഈ ദീർഘകാലമായി നീണ്ടുന്ന ഒരു സമരം. നിരന്തര സമരങ്ങളായിരുന്നു. 16 വർഷം മുൻപാണ് ഇതിൻ്റെ ആദ്യത്തെ സമരം ഈ ജംഗ്ഷനിൽ ആരംഭിക്കുന്നത്. അന്ന് സർവകക്ഷി എല്ലാവരെയും കൂട്ടിക്കൊണ്ട്, ചിലവരൊഴിഞ്ഞെന്നെങ്കിലും എല്ലാവരെയും കൂട്ടിക്കൊണ്ട് അന്നത്തെ അതിനൊരു ചെയർമാനായിട്ട് അന്ന് ലീന ഡേവിസ് അടക്കം ഒരു കമ്മിറ്റി കൂടി അന്ന് തുടങ്ങി. 40 ദിവസത്തോളം നിരാകാരമൊക്കെ കെടുന്ന് അങ്ങനെ ഒരുപാട് 10 ദിവസത്തിനുള്ളിൽ ഇത് പൂർത്തീകരിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കാവുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു സ്വപ്നത്തിൻ്റെ അത് യാഥാർത്ഥ്യമാകുന്നതിൻ്റെ വലിയ സന്തോഷത്തിൽ തന്നെയാണ് ജനപ്രതിനിധികളൊക്കെ തന്നെ. പ്രത്യേകിച്ചും ദീർഘകാലത്തെ സമര പോരാട്ടങ്ങളുടെ കൂടി ചരിത്രമുള്ള ഒന്ന് തന്നെയാണ് ഈ ചാലക്കുടി പാലം അടിപ്പാത യാഥാർത്ഥ്യമാകുന്ന ഈ ഘട്ടം. എന്തായാലും വളരെ വേഗത്തിൽ തന്നെ പണി പുരോഗമിക്കുന്നു. ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തിയായാൽ ഉടൻ തന്നെ ചാലക്കുടി പാത ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്ന് തന്നെയാണ് ദേശീയപാത അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്യാംകുമാറിനൊപ്പം അഞ്ജുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്.